ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് പാർട്ട് 3 വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമുക്ക് സ്റ്റഡി ടേബിൾ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. സ്റ്റഡി ടേബിൾ എനിക്ക് എന്ന് വെച്ചാൽ ചെയറും ടേബിളും കൂടെയാണ് നോക്കിയത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഈ സാധനമാണ് വാങ്ങിച്ചത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതാകുമ്പോൾ അവൾക്ക് സ്റ്റഡി ടേബിളായിട്ട് ഉപയോഗിക്കാം. അവരുടെ ബുക്കും ബാഗും അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ എല്ലാ ഐറ്റം ഇതിൽ വെക്കാവുന്നതാണ്. അപ്പോൾ വലിച്ചു വാരി ഇടണ്ടല്ലോ, ഇതാകുമ്പോൾ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. മറ്റേതാണെങ്കിൽ 2 വർഷമേ അവൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനേക്കാളും നല്ലത് ഇതല്ലേ എന്ന് പറഞ്ഞ് ഇത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ബുക്ക് കുറച്ച് ഞാൻ പൊതിഞ്ഞായിരുന്നു. പിന്നെ ടെസ്റ്റിംഗ് ഞാൻ നല്ലപോലെ പൊതിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ കുറേ നോട്ട് ബുക്ക് വേറെ ഇല്ല, അവിടെ നിന്ന് കിട്ടിയത് തന്നെയാണ് കേട്ടോ. അതും കൂടെ ഇരുന്ന് പൊതിഞ്ഞ് പിന്നെ പേപ്പറൊക്കെ തീർന്നായിരുന്നു ഇടയ്ക്ക്. പിന്നെ വേറെ പേപ്പറൊക്കെ വാങ്ങിച്ച് പൊതിഞ്ഞ് ബുക്കൊക്കെ പൊതിഞ്ഞ് ഞാൻ തളർന്നു കേട്ടോ. പിന്നെ തലേ ദിവസത്തെയാണ് കേട്ടോ സ്കൂളിൽ പോകുന്നത്. തലേ ദിവസത്തെ യൂണിഫോമൊക്കെ ഇരുന്ന് അങ്ങ് തയ്ക്കാൻ തുടങ്ങിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എല്ലാം വലുതായിരുന്നു. അപ്പോൾ അതിൻ്റെ അളവിന് വെച്ച് അവൾക്ക് പറ്റിയ സൈസിന് തയ്ച്ച് ശരിയാക്കി. പിന്നെ എംബ്ലോക്ക് വെച്ചായിരുന്നു. പിന്നെ ഇതിൻ്റെ ബാക്കി വീഡിയോ വരുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു. പിന്നെ ബാക്കി എന്ന് പറഞ്ഞത് സ്കൂൾ തുറക്കുന്നതിൻ്റെ വിശേഷങ്ങളാണ്. ഓക്കെ, see you.